ഡോക്ടർ തോമസ് ഐസക് അവതരിപ്പിച്ച കേരള ബജറ്റിനെക്കുറിച്ച് പ്രതിപക്ഷത്തിന് പറയാൻ ആകെ മൂന്ന് കാര്യങ്ങളാണുള്ളത്. ഒന്ന്, 80 രൂപയുടെ കോഴി. രണ്ട്, നിങ്ങൾ പണ്ട് കമ്പ്യൂട്ടർ സമരത്തിൽ പങ്കെടുത്തിട്ടുള്ളവരല്ലേ. മൂന്ന്, 166,000 രൂപയ്ക്ക് KSRTC ബസ് വാങ്ങാൻ പറ്റുമോ. ഇത് മൂന്നുമായി ബന്ധപ്പെട്ട ട്രോളുകളുമൊക്കെയായി മുതിർന്ന നേതാക്കളടക്കമുള്ള ആളുകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ കമ്പ്യൂട്ടർ വിരുദ്ധ സമരവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി തന്നെ ഈ ബജറ്റിനെ ചെറുതാക്കി കാണിക്കാൻ വേണ്ടി പറഞ്ഞു. എല്ലാ വീട്ടിലും ലാപ്ടോപ്പ് കൊടുക്കുമെന്ന് പറഞ്ഞതും ഡിജിറ്റൽ വിപ്ലവത്തിൻ്റെ ഭാഗമായി 20 ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കാനുള്ള ബൃഹത് പദ്ധതി ആവിഷ്കരിക്കുമെന്ന് പറഞ്ഞതും KFON വഴി എല്ലാവർക്കും സൗജന്യമായി ഫെബ്രുവരി മാസം മുതൽ തന്നെ ഇൻ്റർനെറ്റ് കണക്ഷൻ കിട്ടിത്തുടങ്ങും എന്നുള്ള കാര്യം പറഞ്ഞതുമൊക്കെ പ്രതിപക്ഷത്തെ വല്ലാണ്ട് ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ആ ആശങ്കയിൽ നിന്നുകൊണ്ടാണ് കമ്പ്യൂട്ടർ വൽക്കരണത്തെ എതിർത്ത ആളുകൾ ഇപ്പോൾ ഈ ഇൻ്റർനെറ്റ് യുഗത്തിന് പിന്നാലെ പാഞ്ഞു പോകുന്നത് കാണുമ്പോൾ ഒരു സുഖം തോന്നുന്നുണ്ട് എന്നൊക്കെ ഉമ്മൻചാണ്ടിക്കും വി ഡി സതീശനും ചെന്നിത്തലയ്ക്കും BJP നേതാക്കൾക്കുമൊക്കെ പറയേണ്ടി വരുന്നത്. യഥാർത്ഥത്തിൽ CPM പലവട്ടം ആ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എന്തിനു വേണ്ടിയിട്ടാണ് കമ്പ്യൂട്ടർ വൽക്കരണത്തെ എതിർത്തത് എന്ന്. കമ്പ്യൂട്ടർ വൽക്കരണം വരുന്നത് വഴി ആളുകളുടെ തൊഴിൽ നഷ്ടമാകരുത് എന്നുള്ള നിലപാട്, ആ നിലപാടിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമായിരുന്നു. ഉമ്മൻചാണ്ടി അടക്കമുള്ള ആളുകളും കമ്പ്യൂട്ടർ വരുന്നത് വഴി തൊഴിൽ നഷ്ടമാകരുത് എന്നുള്ള നിലപാട് പ്രഖ്യാപിച്ചുകൊണ്ട് സമരരംഗത്ത് പോയിട്ടുള്ളവരാണ്. ഇപ്പോൾ ഇടത് സൈബർ ഇടങ്ങളിലൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടി ഈ കമ്പ്യൂട്ടർ വിരുദ്ധ സമരത്തിൻ്റെ ഭാഗവാക്കായി പ്രസംഗിക്കുന്നതിൻ്റെ ചിത്രങ്ങളൊക്കെ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അടി അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്നുണ്ട് അതുമായി ബന്ധപ്പെട്ട് എന്നുള്ളതാണ്. അപ്പോൾ അന്ന് കമ്പ്യൂട്ടർ വിരുദ്ധ സമരത്തിൽ പങ്കെടുത്തതുകൊണ്ട് ഈ നാടിൻ്റെ പുതിയ സ്പന്ദനങ്ങളോടൊപ്പം ഒരു സർക്കാർ മുന്നോട്ട് പോകരുത് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? മാറുന്ന കാലത്തിനനുസരിച്ച് രാഷ്ട്രീയ കക്ഷികളുടെ ആശയങ്ങളും മാറണം. മാറിയാലേ പറ്റുകയുള്ളൂ, അല്ലാതെ ഞങ്ങൾ പണ്ട് ഇങ്ങനെ ആയിരുന്നു എന്നുള്ളത് കൊണ്ട് അങ്ങനെയേ പോകൂ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കട്ടൻചായയുടെയും മുറിവീടിയുടെയും ഒക്കെ കാലം കഴിഞ്ഞു എന്ന് CPMന് തിരിച്ചറിവുണ്ടായതിൻ്റെ ഭാഗമായിട്ടാണ് അവർ പല നിലപാടുകളിലും മാറ്റം വരുത്തിയിട്ടുള്ളത്. അവർ ആ നിലപാടുകളിൽ മാറ്റം വരുത്തിയിട്ട് അത് ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ളതാണല്ലോ നാം കാണേണ്ടുന്ന ഒരു കാര്യം. പിന്നെ ഉള്ളത് 80 രൂപയുടെ കോഴിയാണ്. 80 രൂപയ്ക്ക് ജനതാ ചിക്കൻ എന്ന് പറയുന്ന വലിയ, കേരള ചിക്കൻ എന്ന് പറയുന്ന ഒരു വലിയ പദ്ധതി തോമസ് ഐസക് പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ ഭാഗമായി പലയിടങ്ങളിലും ഫാമുകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഈ മഹാമാരിയൊക്കെ വന്നതിൻ്റെ പശ്ചാത്തലത്തിൽ ആ പദ്ധതിയുമായി അത്ര വേഗത്തിൽ മുന്നോട്ട് പോകാൻ സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പലയിടങ്ങളിലും ഈ കേരള ചിക്കൻ 80 രൂപയ്ക്ക് 1 കിലോ കോഴി കൊടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫാമുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഒട്ടനവധി കുടുംബശ്രീ യൂണിറ്റുകൾക്ക് അതുമായി ബന്ധപ്പെട്ട ലോണുകൾ അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ മഹാമാരി വന്നിരുന്ന ആ ഒരു തടസ്സം കാരണം ഈ ആ ഒരു പ്രോസസ്സ് പൂർണ്ണമായും നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച ഒരു കാര്യം. അതുകൊണ്ട് തന്നെ ആ 80 രൂപ കോഴി എന്ന് പറയുന്ന ട്രോളിലും വലിയ കാര്യമൊന്നുമില്ല എന്ന് ബോധ്യപ്പെടുന്നുണ്ട്. പിന്നീടുള്ളത് KSRTC ബസ്സുമായി ബന്ധപ്പെട്ടുള്ളതാണ്. നമ്മുടെ മുൻ DGP ജേക്കബ് തോമസ് അടക്കമുള്ള ആളുകൾ ആരൊക്കെയോ സൃഷ്ടിച്ചെടുത്ത ആ ഒരു പ്രചരണം ഏറ്റുപിടിച്ച് ഇപ്പോൾ രംഗത്തെത്തിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ മുഴുവൻ അതാണ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മൾ അതിനകത്ത് എന്ത് വാസ്തവമുണ്ട് എന്ന് പോലും അവർ അന്വേഷിക്കുന്നില്ല. യഥാർത്ഥത്തിൽ ഈ ഒരു TV ചാനലിൽ വന്ന ഒരു സ്ക്രീൻഷോട്ട് ഉപയോഗിച്ചുകൊണ്ടാണ് ബസ് വാങ്ങുന്നത്, 1000 ബസ് വാങ്ങുന്നതിന് വേണ്ടി 50 കോടി രൂപ, 3000 ബസ് വാങ്ങുന്നതിന് വേണ്ടി 50 കോടി രൂപ അനുവദിക്കുന്നു എന്നുള്ളത്. 3000 ബസ്സിന് 50 കോടി രൂപയാണെങ്കിൽ 1 ബസ്സിന് 166,000 രൂപയെ വരികയുള്ളൂ. അത് കണക്ക് കറക്റ്റാണ്. അങ്ങനെ പ്രചരണം നടത്തുന്ന ആളുകൾ ഗുണിച്ച് ഹരിച്ചെഴുതിയിരിക്കുന്ന കണക്ക് കറക്റ്റ് തന്നെയാണ്. ആ സ്ക്രീൻഷോട്ടിൽ പറയുന്നത് 3000 ബസ് വാങ്ങുന്നതിന് 50 കോടി രൂപ അനുവദിച്ചു എന്നുള്ളതാണ്. അത് സ്വാഭാവികമായി നമ്മൾ ഈ ചാനൽ ന്യൂസ് റൂമിലൊക്കെ ഈ വാർത്തകൾ അടിച്ചുവിടുമ്പോൾ, സ്ക്രോളും ബ്രേക്കിംഗ് ന്യൂസും ഒക്കെ അടിച്ചുവിടുമ്പോൾ ഇത്തരത്തിലുള്ള വസ്തുതാ പിശകുകൾ സംഭവിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ തോമസ് ഐസക് ആ ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നത്. നമ്മൾ അതെടുത്ത് വായിച്ചു നോക്കിയാൽ നമുക്ക് ബോധ്യമാകുന്ന കാര്യമേ ഉള്ളൂ. ഈ രാഷ്ട്രീയ നേതാക്കളും ജേക്കബ് തോമസിനെ പോലെയുള്ള ആളുകളുമൊക്കെ അത്യാവശ്യം ആ ബജറ്റ് പ്രസംഗം ഒന്ന് വായിച്ചു നോക്കിയിട്ട് ഇത്തരത്തിലുള്ള മണ്ടത്തരം ഷെയർ ചെയ്യാൻ നിൽക്കണമായിരുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത്. ശരിക്കും പറഞ്ഞാൽ തോമസ് ഐസക് പറഞ്ഞത് ബസ്സുകൾ CNGയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിന് വേണ്ടി 50 കോടി രൂപ അനുവദിക്കുന്നു, 3000 ബസ്സുകൾ.
ഈ സി എൻ ജിയിലേക്കുള്ള കൺവേർഷന് അതിനും ഈ 1.5 ലക്ഷം രൂപ മതിയാകില്ല എന്നത് തന്നെയാണ് സത്യം. പക്ഷേ ബജറ്റിൽ 50 കോടി രൂപ വകയിരുത്തുന്നതിലൂടെ ബാക്കിയുള്ള തുക സ്വാഭാവികമായി അനുവദിക്കുന്നതിനുള്ള അവസരമുണ്ടാവുകയാണ് അവിടെ. അതുകൊണ്ടാണല്ലോ നമ്മൾ പലപ്പോഴും ബജറ്റിൽ ടോക്കൺ തുക ഉൾപ്പെടുന്നു, അല്ലാതെ ഈ ബജറ്റിൽ പറയുന്ന തുക കൊണ്ട് മാത്രം ഒരു പദ്ധതി നടപ്പിലാകും എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. അതിന് ഇത്ര വകയിരുത്തുന്നു, സ്വാഭാവികമായി അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വേറെയും തുക വകയിരുത്താം. ഇനി ബസ് വാങ്ങുന്ന കാര്യമാണ് എന്നിരിക്കിൽ പോലും നമ്മൾ ഈ പറയുന്ന കാര്യം അവിടെ പ്രാവർത്തികമാണ്. കാരണം ബസ്സുകളെല്ലാം ലോണായി വാങ്ങേണ്ടുന്നതാണ്. അപ്പോൾ 1.5 ലക്ഷം രൂപ ഒരു ബസ്സിന് ടോക്കൺ എമൗണ്ട് എന്നുള്ള നിലയിൽ വകയിരുത്തിയാൽ അതും തെറ്റൊന്നുമില്ല. ആശയപരമായി അങ്ങനെ ചിന്തിച്ചാലും അതിനകത്ത് പ്രശ്നമൊന്നുമില്ല, അതിനെ ട്രോളാക്കി ആഘോഷിക്കേണ്ട കാര്യമില്ല. ഇനി ഈ പറയുന്ന കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രതിപക്ഷത്തെ നേതാക്കൾക്ക് ഈ ബജറ്റ് ചർച്ചയിൽ അത് അവതരിപ്പിക്കാൻ അവസരമുണ്ട്? അങ്ങനെയല്ലേ വേണ്ടത്? അങ്ങനെ അവസരം വരുമ്പോൾ അവിടെ മന്ത്രി തോമസ് ഐസക്കിന് മറുപടി പറയാൻ സാധിക്കും. തിരുത്തലുകൾ വേണമെങ്കിൽ തോമസ് ഐസക്ക് അതിനകത്ത് വരുത്തും. അല്ലാതെ ഇത് കണ്ടപാടെ ഇതൊക്കെ ഇങ്ങനെയാണ്, മൊത്തം പൊട്ടത്തരമാണ് എന്നുള്ള തരത്തിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ നല്ലത് ചെയ്യുന്നതിന് നല്ലത് എന്ന് അംഗീകരിക്കണം. ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ വോട്ട് ലക്ഷ്യമാക്കിയുള്ള ഒരു പ്രകടന പത്രികയുടെ സ്വഭാവമുള്ള ബജറ്റാണ് എന്നൊക്കെ പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഒരു സർക്കാർ അങ്ങനെയല്ലേ ചെയ്യുകയുള്ളൂ. അവരുടെ അവസാനത്തെ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ അവർ അല്ലാതെ പ്രതിപക്ഷത്തിന് ഗുണകരമാകുന്ന രീതിയിൽ ബജറ്റ് അവതരിപ്പിക്കുമെന്ന് ആരെങ്കിലും കരുതുമോ? അങ്ങനെയല്ല. അത് യു ഡി എഫ് ആകുമ്പോഴും ഇനിയിപ്പോൾ ബി ജെ പി ഭരിക്കുന്ന അവസരത്തിൽ അവരുടെ അവസാന ടൈം കേന്ദ്രത്തിലായിരുന്നപ്പോഴും അവർ ഇങ്ങനെ തന്നെയാണ് ചെയ്തത്. അതിന് അത്ഭുതപ്പെടാനൊന്നുമില്ല, രാഷ്ട്രീയം അങ്ങനെയാണ്. അതിൻ്റെ പേരിൽ ഇത്തരത്തിൽ ഈ നട്ടാക്കുരുക്കാത്ത നുണകളുമായി ട്രോളുമായി വരുന്നു എന്നുള്ളതാണ്. അങ്ങനെ ക്രിയാത്മകമായ വിമർശനങ്ങൾക്ക് പകരം ഇത്തരം ഉടായിപ്പ് വിമർശനങ്ങൾ ഈ ബജറ്റിൻ്റെ പേരിൽ ഉണ്ടായത് കണ്ടപ്പോൾ പറഞ്ഞു പോകുന്നതാണ്.